ജിലൂഷാസ് കിച്ചനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു പോർക്ക് വിന്ദാലു ആണ്. തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇത് 1 കിലോ പോർക്ക് ഇറച്ചിയാണ്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, ഇത് കൂട്ടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ഒരു മൺചട്ടി എടുത്ത് അതിലേക്ക് ഇതിട്ട് കൊടുക്കാം. ഇത് നമ്മൾ അടുപ്പിൽ വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട്, ഇതിൽ വളരെയധികം നെയ്യുണ്ട്, അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. 1/2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പില നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിക്ക് ആവശ്യമായിട്ടുള്ള ചേരുവകൾ നോക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, മീഡിയം സൈസ് 2 സവാള, ആവശ്യത്തിന് കറിവേപ്പില, 1/5 പച്ചമുളക്, വെളുത്തുള്ളി കുറച്ച്, കുറച്ച് തേങ്ങാക്കൊത്ത്, 2 ടീസ്പൂണ് മുളക് പൊടി, 3 ടീസ്പൂണ് മല്ലിപ്പൊടി, തക്കാളി 1 എണ്ണം, പെരുംജീരകം കുറച്ച്, നല്ല ജീരകം, ഗ്രാമ്പു 4 എണ്ണം, തക്കോലം, കറുകപ്പട്ട, കുറച്ച് കസ്കസ്. ഒരു പേനടുപ്പത്തേക്ക് വെച്ചു, ചൂടായിട്ട് വരട്ടെ. ഇതിലേക്ക് എടുത്ത് വെച്ചിരുന്ന മല്ലിപ്പൊടി ഇട്ട് കൊടുത്തു. നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മല്ലിപ്പൊടി ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്, അപ്പോൾ നമുക്ക് മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമണം മാറണ വരെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്, നമുക്കിത് ഇറക്കി വയ്ക്കാം. പാനടുപ്പത്തേക്ക് വയ്ക്കാം. മസാല കൂട്ടിട്ട് നമുക്കതൊന്ന് ചൂടാക്കിയിട്ടെടുക്കാം. ഇന്നിപ്പോൾ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ചൂടാറിയിട്ട് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. മല്ലിപ്പൊടി മുളക് പൊടി നമ്മൾ ചൂടാക്കി വെച്ചതിലേക്ക് ഇട്ട് 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചത് മിക്സിയിൽ നന്നായി അരച്ചെടുക്കാം. ഒരു പാനടുപ്പത്തേക്ക് വെച്ചു. ഇതിലേക്ക് ഒന്ന് ചൂടായിട്ട് വന്നു, അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. ഇപ്പോൾ ചൂടായിട്ട് വന്നു, ഇതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഒന്ന് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഇത് നിർബന്ധമുള്ള കാര്യമല്ല, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്, അതുകൊണ്ട് ഞങ്ങൾ ചെയ്തു എന്ന് മാത്രം. നമുക്ക് വേണമെന്ന് വെച്ചാൽ ചെയ്യാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ 2 സവാള അരിഞ്ഞ് വെച്ചത് അതിട്ട് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ ഒരുവിധം വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മസാല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതിലേക്ക് നമുക്ക് 1/2 ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേവിച്ച് വെച്ച ഇറച്ചി ചേർത്ത് കൊടുക്കാം. ഇറച്ചിയൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഇനി നമുക്കിത് മൂടി വെച്ച് 15 മിനിറ്റ് വേവിച്ചെടുക്കാം. നമുക്ക് തുറന്നു നോക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വയ്ക്കാം. പോർക്ക് വിന്ദാലു റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ നല്ല കറിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.